Hi friends, welcome to Mallam Medicos Launch. Ella vidyarthi soorthukalkkum Mallam Medicos Launch inde pudhiya class like meendum swagatham. Nammal innu edukkan povunna class viral test ne pattiyana. Appo viral ottumikku ellarum kettittengile undavum. Nammada salmonella typhi adhe pole salmonella paratyphi A and B ennu parayna bacterial undakkunna enteric fever and diagnose cheyan venditt nammal use cheyna oru serological test aanu viral test. सीरोलॉजिकल टेस्ट एंटीजन एंटीबॉडी रिएक्शन डिटेक्ट सैल्मोनेला इन्फेक्शन बॉडी स्वाभाविक सैल्मोनेला अगेंस्ट एंटीबॉडी टाइफी आने टाइफी अगेंस्ट एंटीबॉडीस पैराटाइफी आने पैराटाइफी अगेंस्ट एंटीबॉडीस उलो अब ई आंटीबॉडी सैल्मोनेला टाइफी पैराटाइफी एंटीजन यूस टेस्ट सीरोलॉजिकल टेस्ट अब वाइडल टेस्ट नम्बर साधारण गति ट्यूब एग्लूटिनेशन टेस्ट एग्जांपल पढ़ी टेस्ट इवन दो नमुक स्लाइड टेस्ट बेटर टू डू वाइडल इन ट्यूब एग्लूटिनेशन मेथड सो वाइडल टेस्ट डेवलप वाइडल टेस्ट डेवलप 1896 बाय अ साइंटिस्ट कॉल्ड जॉर्ज फर्डिनांड वाइडल वाइडल टेस्ट समय सैल्मोनेला इन्फेक्शन आल्क पल टेस्ट डायग्नोसिस भाग अगर वाइडल टेस्ट विच इज एन एंटीजन एंटीबॉडी रिएक्शन टेस्ट वाइडल टेस्ट बेटर टाइम आफ्टर द एंड ऑफ सेकंड वीक अथवा थर्ड वीक सेकंड वीक ऑफ इन्फेक्शन थर्ड वीक स्टार्टिंग बेस्ट वाइडल रिजल्ट किट्टा सो इनिशियली इन्फेक्शन बॉडी सीरम नाम आदमे टेस्ट वाइडल पॉजिटिव किट्टणम याद निर्बंध इवन दो द पेशेंट इज इन्फेक्टिव सो आंटीबॉडी अपियर समय आ समय कैलकुलेट नाम इन्फेक्शन सेकंड वीक एंडिलो अथवा थर्ड वीक बिगिनिंग आयटो सीरम सैंपल सब्मिट वाइडल टेस्ट प्रिस्क्राइब सो वाइडल टेस्ट नाम रु तरह एग्लूटिनेंस अथवा आंटीबॉडीस डिटेक्ट ओ आंटीबॉडीस एच आंटीबॉडीस इनको ओ आंटीबॉडीस कुछ अपियर आंटीबॉडीस इन्फेक्शन वह बॉडी और 6 to 8 डेज टाइम ओ आंटीबॉडीस अपियर बट ना एच आंटीबॉडीस अपियर मिनिमम 10 to 12 डेज ऑफ टाइम इवड़े प्रत्येक अदान नाम पर्टिकुलर टाइम वाइडल टेस्ट सैल्मोनेला इन्फेक्शन आने फर्स्ट वीकल प्रिफर ब्लड कल्चर सेकंड वीकल सीरोलॉजी आया वाइडल टेस्ट थर्ड वीकल स्टूल कल्चर फोर्थ वीकल यूरिन कल्चर बेस्ट अब अत्र वाइडल टेस्ट ब्रीफ आई डीटेल ओर सब हेडिंग नोक सो फर्स्ट ऑफ ऑल व्हाट इज द प्रिंसिपल ट्यूब एग्लूटिनेशन टेस्ट क्लासिकल एग्जांपल वाइडल टेस्ट सो नम बैक्टीरिया आंटीजन यूस आंटीजनो रियाक्ट आंटीबॉडीस पेशेंट स्थलो डिटेक्ट सो प्रिंसिपल ऑफ वाइडल टेस्ट इज इफ होमोलोगस आंटीबॉडी इज प्रेजेंट इन पेशेंट सीरम इट विल रियाक्ट विद रेस्पेक्टिव आंटीजन in the reagent and gives visible clumping on the test tube which is the principle so nammal ee parna test cheyan vendi use cheyna antigens vannitte salmonella typhi ide o antigensum salmonella typhi ide h antigensum paratyphi a ide h antigensum paratyphi b ide h antigensum aanu idinatte paratyphi b ide h antigensum namaku use cheyidillengilum valiya prashnam illa indiyile kaaranam indiyile paratyphi b infections valare valare rare aanu അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അത് സ്കിപ്പ് ചെയ്താലും പ്രശ്നമില്ല സോ നമുക്ക് വേണ്ടുന്ന ആന്റിജൻസ് വന്നിട്ട് ഓ എച്ച് എ എച്ച് ബി എച്ച് ബി എച്ച് സ്കിപ്പ് ചെയ്താലും പ്രശ്നമില്ല എന്തുകൊണ്ട് നമ്മൾ പാരാടൈഫിയുടെ ഓ ആന്റിജൻ യൂസ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടൈഫിയുടെ ഓയും പാരാടൈഫിയുടെ ഓയും തമ്മിൽ ക്രോസ് റിയാക്ഷൻ ഉണ്ട് അവർ ഷെയറിംഗ് ആണ് അതുകൊണ്ട് തന്നെ ഒരുപാട് ആന്റിജനിക്കലി സിമിലർ ആണ് രണ്ട് ഓയും അതുകൊണ്ട് പാരാടൈഫിക്ക് മാത്രമായിട്ട് ഒരു ഓ ആന്റിജൻ സെപ്പറേറ്റ്ലി യൂസ് ചെയ്യേണ്ട ആവശ്യകത ഇല്ല അതുകൊണ്ട് ഓ ആന്റിജൻ രണ്ടിനും കോമൺ ആയിട്ടും എച്ച് ആന്റിജൻ ഓരോന്നിനും टाइफी के स्पेसिफिक एच आंटीजन पैराटाइफी ए के स्पेसिफिक एच आंटीजन पैराटाइफी बी के स्पेसिफिक एच आंटीजन ई नालेण्णमाण नम्मल यूस चेय्युन्न आंटीजन इतना ओ आंटीजन वन्निट्ट सोमाटिक आंटीजन एच आंटीजन वन्निट्ट फ्लैजेलार आंटीजन अप्पो नमुक्क इत एंगनेयाण आंटीजन्स प्रिपेयर चेय्युन्नत नोक्कुक नमुक्क कोमर्शियली वाइडलिन्टे किट्स अवेलेबल आण अप्पो किट्टिलाण ई आंटीजन्स उंडावुन्नत ई आंटीजन्स एंगनेयाण प्रिपेयर चेय्युन्नत नमुक्क अरिञ्ञिरिक्कणम सो प्रिपरेशन ऑफ वाइडल आंटीजन्स एंगनेयाण नमुक्क नोक्कुक ई वाइडल आंटीजन्स प्रिपेयर चेय्युन्नत वेण्डि नम्मल यूस चेय्युन्न സ്ട്രെയിൻ വന്നിട്ട് സാൽമോനെല്ല ടൈഫി 901 ഓ എച്ച് സ്ട്രെയിൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് സാൽമോനെല്ല ടൈഫിയുടെ 901 സ്ട്രെയിൻ ഓയും എച്ചും ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അപ്പോൾ എച്ച് ആണെങ്കിൽ നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാം
Egg suspension of bacteria is prepared by adding 0.1% formalin to a 24-hour broth culture or saline suspension of an agar culture. നമ്മള് സാൽമണിലിനെ സാധാരണ സാൽമണില് വളർന്ന പ്ലേറ്റ്സിൽ വളർത്തിയതിനു ശേഷം അതിനെ ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ബ്രോത്തിലേക്ക് ഇമൾസിഫൈ ചെയ്യുന്നു. ഈ ബ്രോത്ത് നമ്മൾ 24 അവർ ഇൻകുബേറ്റ് ചെയ്തതിനു ശേഷം 24 അവർ ഇൻകുബേറ്റ് ചെയ്ത ബ്രോത്തിലേക്ക് 0.1% ഫോർമാലിൻ ആഡ് ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മൾ എച്ച് ആന്റിജൻ പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് ഒ ആന്റിജൻ പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ഒ ആന്റിജൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഫ്ലജെല്ലൈന് ഇൻഹിബിറ്റ് ചെയ്തിരിക്കണം. അപ്പൊ ഫ്ലജെല്ലൈന് ഇൻഹിബിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഫീനോൾ അഗാർ ആണ്. സോ 1:800 കോൺസെൻട്രേഷനുള്ള ഫീനോൾ ഉള്ള ഫീനോൾ അഗാറിനകത്ത് നമ്മൾ ബാക്ടീരിയയായ സാൽമണിലിനെ വളർത്തിയെടുക്കുന്നു. അതിനുശേഷം ഉണ്ടായ കോളനീസ് നമ്മൾ സ്ക്രേപ്പ് ഓഫ് ചെയ്തെടുത്തിട്ട് സ്മോൾ വോളിയം ഓഫ് സലൈനിൽ ഇമൾസിഫൈ ചെയ്യുന്നു. അതിനുശേഷം ഈ സലൈൻ സസ്പെൻഷനിലേക്ക് നമ്മൾ 20 times ദ വോളിയം ആൽക്കഹോൾ ആഡ് ചെയ്യുന്നു. ആൽക്കഹോൾ ആഡ് ചെയ്തതിനു ശേഷം 40-50 ഡിഗ്രി സെൽഷ്യസിൽ ഹീറ്റ് ചെയ്യുന്നു. ആൻഡ് വി ആർ സെൻട്രിഫ്യൂജിങ് ഇറ്റ് ഫോർ 30 മിനിറ്റ്സ്. ഇങ്ങനെയാണ് നമ്മൾ ഒ ആന്റിജൻ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. ആൻഡ് ഈ പ്രിപ്പയർ ചെയ്ത ഒ ആന്റിജൻ നമ്മൾ ക്ലോറോഫോം ആഡ് ചെയ്തിട്ടാണ് ഫൈനലി നമ്മൾ യൂസിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. സോ എച്ച് ആന്റിജൻ വന്നിട്ട് ഫോർമാലിൻ ഇനാക്ടിവേറ്റഡ് ആണെങ്കിൽ ഒ ആന്റിജൻ വന്നിട്ട് ക്ലോറോഫോം ഇനാക്ടിവേറ്റഡ് ആണ്. ഇനി നമുക്ക് എങ്ങനെയാണ് വൈഡാൽ ടെസ്റ്റ് ചെയ്യാൻ നോക്കാം, എന്തൊക്കെയാണ് റിക്വയർമെന്റ്സ്. സാധാരണഗതിയിൽ വൈഡാൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ മെയിൻലി നമ്മുടെ ടെസ്റ്റ് ട്യൂബ്സ് ആണ്. സോ ട്യൂബ്സ് രണ്ട് തരത്തിലുള്ള ട്യൂബ്സ് ഉണ്ട്. വൺ ഇസ് കോൾഡ് ആസ് ഡ്രയേഴ്സ് ട്യൂബ്. രണ്ടാമത്തെ ടൈപ്പ് ട്യൂബിന്റെ പേര് ഫെലിക്സ് ട്യൂബ് എന്നാണ്. ഡ്രയേഴ്സ് ട്യൂബ് വന്നിട്ട് നാരോ ട്യൂബ് ആയിരിക്കും, അതിനൊരു കോണിക്കൽ ബോട്ടം ആയിരിക്കും. ട്യൂബിന്റെ അടിയിൽ കോണിക്കൽ ഷേപ്പിലായിരിക്കും എൻഡപ്പ് ചെയ്യുന്നത്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് എച്ച് അഗ്ലൂട്ടിനിയൻസിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ടൈഫിയുടെ എച്ച്, പാരാടൈഫിയുടെ എച്ച്, പാരാടൈഫിയുടെ ബി എച്ച്, ഈ മൂന്നിനും നമ്മൾ യൂസ് ചെയ്യുന്നത് ഡ്രയേഴ്സ് ട്യൂബാണ്, കോണിക്കൽ ബോട്ടം ഉള്ള ഡ്രയേഴ്സ് ട്യൂബ്. ഫെലിക്സ് ട്യൂബ് വന്നിട്ട് ഷോർട്ട് ആയിട്ടുള്ള റൗണ്ട് ബോട്ടം ട്യൂബ്സ് ആണ്. നമ്മൾ ഒ അഗ്ലൂട്ടിനിയൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ട്യൂബാണ് ഫെലിക്സ് ട്യൂബ്. ഇപ്പൊ ഒ ആന്റിജൻ നമ്മൾ പറഞ്ഞല്ലോ, ടൈഫിക്കും പാരാടൈഫിക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒ ഇല്ല, സെയിം ഒ ആണ് നമ്മൾ രണ്ടിനും വേണ്ടി യൂസ് ചെയ്യുന്നത്. ബിക്കോസ് ആന്റിജൻ ഷെയറിംഗ് നടക്കുന്നുണ്ട്, ഫാക്ടർ 12 രണ്ടുപേർക്കും കോമൺ ആയതുകൊണ്ട്. സോ ഒയ്ക്ക് ഒരൊറ്റ റോ ഓഫ് ട്യൂബ്സേ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ വൈഡാൽ, അത് വന്നിട്ട് ഫെലിക്സ് ട്യൂബ്സ് ആണ്. അപ്പൊ നമുക്കിത് എന്താണ് പ്രൊസീജിയർ എന്ന് നോക്കാം. അപ്പൊ പ്രൊസീജിയറിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പേഷ്യന്റിന്റെ സിറം ഡയറക്ട്ലി ആഡ് ചെയ്യുകയല്ല ചെയ്യുന്നത്. പേഷ്യന്റിന്റെ സിറത്തിന് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ സീരിയൽ ഡയലൂഷൻ ചെയ്യണം. എന്തിനാണ് സീരിയൽ ഡയലൂഷൻ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രോസോൺ, പോസോൺ തുടങ്ങിയ ഫിനോമിനൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പ്രോസോൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ആന്റിബോഡി കൂടുതലായിട്ടുള്ള കണ്ടീഷനിൽ നമ്മളൊരു കോൺസെൻട്രേഷൻ, പർട്ടിക്കുലർ കോൺസെൻട്രേഷനിൽ ആന്റിജൻ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ആന്റിബോഡി എക്സസ് ആണെങ്കിൽ അവിടെ അഗ്ലൂട്ടിനേഷൻ നടക്കണമെന്നില്ല. ലാറ്റസ് തിയറി അനുസരിച്ചാണ് അഗ്ലൂട്ടിനേഷൻ ടെസ്റ്റുകളുടെ ഒക്കെ പ്രിൻസിപ്പിൾ. സോ പ്രോപ്പർ ആയിട്ടുള്ള ലാറ്റസ് ഫോം ചെയ്യുക സോൺ ഓഫ് ഇക്വലൻസിലാണ്. അതായത് ഈക്വൽ എമൗണ്ട് ഓഫ് ആന്റിജനും ഈക്വൽ എമൗണ്ട് ഓഫ് ആന്റിബോഡിയും വരുന്ന സമയത്ത് മാത്രമേ വലിയ ലാറ്റസ് ഉണ്ടാവുകയുള്ളൂ. വലിയ ലാറ്റസ് ഉണ്ടായാൽ മാത്രമേ അത് അഗ്ലൂട്ടിനേഷനിൽ എൻഡപ്പ് ചെയ്യുള്ളൂ. സോ ഇത്തരത്തിൽ ആന്റിബോഡി കൂടുതലും നമ്മൾ ആഡ് ചെയ്ത ആന്റിജൻ കുറവാണെങ്കിൽ അവിടെ അഗ്ലൂട്ടിനേഷൻ നടക്കണമെന്നില്ല. ഇതിനെയാണ് നമ്മൾ പ്രോസോൺ എന്ന് പറയുന്നത്. ഇനി ഇതേപോലെ തന്നെ ആന്റിജൻ കൂടുതലും ആന്റിബോഡി കുറവാണെങ്കിൽ അവിടെയും അഗ്ലൂട്ടിനേഷൻ നടക്കണമെന്നില്ല. ഇതിനെയാണ് നമ്മൾ പോസോൺ എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് ഫിനോമിനോണും നമുക്ക് ഈ പറഞ്ഞ ടെസ്റ്റിൽ നിന്നും ഒഴിവാക്കണം, കറക്റ്റ് ആയിട്ടുള്ള റിയാക്ഷൻ നമുക്ക് കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് പേഷ്യന്റിന്റെ സിറത്തിന് സീരിയൽ ഡയലൂഷൻ ചെയ്യുന്നത്, ടു അവോയ്ഡ് പ്രോസോൺ ആസ് വെൽ ആസ് പോസോൺ ഫിനോമിനൻ. ഇപ്പൊ പ്രോസോണും പോസോണും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മിസ് ഇന്റർപ്രിട്ടേഷന് കാരണമാവും. നമ്മൾ ചിലപ്പോൾ ഫോൾസ് പോസിറ്റീവ് റിസൾട്ട് കൊടുക്കും, ചിലപ്പോൾ ഫോൾസ് നെഗറ്റീവ് റിസൾട്ട് കൊടുക്കും. ഇത് രണ്ടും ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സീരിയൽ ഡയലൂഷൻ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ 4 റോ ഓഫ് ടെസ്റ്റ് ട്യൂബ്സ് ആണ് നമ്മൾ എടുക്കേണ്ടത്. ആദ്യത്തെ റോ എന്ന് പറയുന്നത് സാൽമണ ടൈഫി ഒ ആന്റിജൻസ് ആഡ് ചെയ്യുന്ന റോ, രണ്ടാമത്തത് ടൈഫിയുടെ എച്ച് ആന്റിജൻസ് ആഡ് ചെയ്യുന്ന റോ, മൂന്നാമത്തത് പാരാടൈഫി എ എച്ച് ആന്റിജൻസിന്റെ റോ, നാലാമത്തത് പാരാടൈഫി ബി എച്ച് ആന്റിജൻസിന്റെ റോ. അപ്പൊ ഓരോ റോയിലും എത്ര ട്യൂബ് വെക്കുന്നു എന്നുള്ളത് ഓരോരുത്തരും കുറച്ചെറിയ രീതിയിൽ വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട്. ചിലർ 5 ട്യൂബ്സ് വെച്ചിട്ട് ഡയലൂഷൻ ചെയ്യും, ചിലർ 6 ട്യൂബ്സ് വയ്ക്കും, ചിലർ 7 ട്യൂബ്സ് വയ്ക്കും. അപ്പൊ ഡയലൂഷൻ വന്നിട്ട് നമ്മൾ എപ്പോഴും ഫസ്റ്റ് ട്യൂബിൽ 900 മൈക്രോലിറ്റർ സലൈൻ എടുക്കുക. എല്ലാ റോയിന്റെയും ഫസ്റ്റ് ട്യൂബിൽ 900 മൈക്രോലിറ്റർ സലൈൻ എടുക്കുക, ബാക്കിയുള്ള എല്ലാ ട്യൂബുകളിലും 500 മൈക്രോലിറ്റർ സലൈൻ എടുത്ത് വയ്ക്കുക. ഫസ്റ്റ് ട്യൂബിലേക്ക് നമ്മൾ 100 മൈക്രോലിറ്റർ സിറം ആഡ് ചെയ്യുന്നു. എല്ലാ റോയിന്റെയും 900 മൈക്രോലിറ്റർ എടുത്തു വെച്ച സലൈൻ എടുത്തു വെച്ച ഫസ്റ്റ് ട്യൂബിലേക്ക് 100 മൈക്രോലിറ്റർ സിറം ആഡ് ചെയ്യുന്നു. സോ ഫൈനൽ വോളിയം വന്നിട്ട് 1000 മൈക്രോലിറ്റർ, അതായത് 1 ml ആയി. അപ്പോൾ ബാക്കിയുള്ള ട്യൂബുകളൊക്കെ 500 മൈക്രോലിറ്റർ സലൈൻ മാത്രമായിട്ട് ഇരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ സീരിയൽ ഡയലൂഷന്റെ പ്രൊസീജിയർ വരുന്നത്. പ്രൊസീജിയറിൽ നമ്മളൊരു 500 മൈക്രോലിറ്ററിന്റെ പിപ്പറ്റ് എടുക്കുക, വോളിയം 500 സെറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ട്യൂബിൽ നിന്നും എല്ലാ റോയിലെയും ഫസ്റ്റ് ട്യൂബിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക.
500 മൈക്രോലിറ്റർ പിപ്പറ്റ് ചെയ്ത് പിപ്പറ്റിലേക്ക് എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നെക്സ്റ്റ് ട്യൂബിലേക്ക് ആ ഓയിൽ രണ്ടാമത്തെ ട്യൂബിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. രണ്ടാമത്തെ ട്യൂബിൽ ഇതുപോലെ ആ വോളിയം ആഡ് ചെയ്യുക, മിക്സ് ചെയ്യുക, വീണ്ടും അടുത്ത മൂന്നാമത്തെ ട്യൂബിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക 500. അവിടുന്ന് വീണ്ടും ഇതുപോലെ ചെയ്ത് നാലാമത്തെ ട്യൂബിലേക്ക് 500 ട്രാൻസ്ഫർ ചെയ്യുക, വീണ്ടും ചെയ്തിട്ട് അഞ്ചാമത്തെ ട്യൂബിലേക്ക് 500 ട്രാൻസ്ഫർ ചെയ്യുക, വീണ്ടും ചെയ്ത് ആറാമത്തെ ട്യൂബിലേക്ക് 500 ട്രാൻസ്ഫർ ചെയ്യുക. അപ്പൊ ഇതുപോലെ നിങ്ങൾ എത്ര ട്യൂബ് ഒരു റോയിൽ എടുക്കുന്നുണ്ടെന്നനുസരിച്ച് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ചിലർ 5 ട്യൂബ്സ് ആയിരിക്കും, ചിലർ 6 ട്യൂബ്സ് ആയിരിക്കും. അപ്പൊ സപ്പോസ് ഞാൻ ഇവിടെ 6 ട്യൂബ്സ് എടുത്തെങ്കിൽ ആറാമത്തെ ട്യൂബിൽ ഞാൻ അഞ്ചാമത്തെ ട്യൂബിൽ നിന്ന് 500 ട്രാൻസ്ഫർ ചെയ്തതിനു ശേഷം ആറാമത്തെ ട്യൂബിൽ എനിക്ക് വീണ്ടും ഒരു ട്യൂബിലേക്ക് ആഡ് ചെയ്യാനില്ല. സോ ആ ട്യൂബിൽ വന്നിട്ട് 1000 മൈക്രോലിറ്റർ ആയി. അതുകൊണ്ട് അവിടെ നിന്ന് ഞാൻ 500 എടുത്തിട്ട് ഡിസ്കാർഡ് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇതേപോലത്തെ പ്രൊസീജിയർ നമ്മൾ നാല് റോയിലും ചെയ്യണം. ഓയിന്റെ റോയിലും ചെയ്യുക, എച്ചിന്റെയും എഎച്ചിന്റെയും ബിഎച്ചിന്റെയും റോയിൽ ചെയ്യുക. അപ്പൊ ഇത്തരത്തിൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ട്യൂബുകളിലെ സിറത്തിന്റെ ഡയല്യൂഷൻ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ട്യൂബിൽ 1 in 10 900 മൈക്രോലിറ്റർ സലൈനും 100 മൈക്രോലിറ്റർ സിറോ, സോ 1 in 10. രണ്ടാമത്തെ ട്യൂബിൽ 1 in 20, മൂന്നാമത്തെ ട്യൂബിൽ 1 in 40, നാലാമത്തേല് 1 in 80, അഞ്ചാമത്തേല് 1 in 160, ആറാമത്തേല് 1 in 320 എന്നുള്ള രീതിയിൽ ഡബിൾ ഡയലൂഷൻസ് ആയിട്ട് മാറിയിട്ടുണ്ടാവും. എല്ലാ റോയിലും ഇതേപോലെ ഡബിൾ ഡയലൂഷൻസ് ആയിട്ട് മാറിയിട്ടുണ്ടാവും. ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട പ്രൊസീജിയർ. പേഷ്യന്റ് സിറത്തിന് സലൈൻ യൂസ് ചെയ്ത് സീരിയൽ ഡയലൂഷൻ ചെയ്യുക എല്ലാ റോയിലും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ആന്റിജൻസ് ആഡ് ചെയ്യുക. അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആന്റിജൻസ് ഒ എന്ന് പറയുന്ന റോയിൽ സാലുള്ള ടൈഫിയുടെ ഒ ആന്റിജൻസ് ആഡ് ചെയ്യുക. 500 മൈക്രോലിറ്റർ തന്നെയാണ് ആഡ് ചെയ്യേണ്ടത്. എച്ച് റോയില് നമ്മൾ സാലുള്ള ടൈഫിയുടെ എച്ച് ആന്റിജൻസ് ആഡ് ചെയ്യുക 500 ഈച്ച് എല്ലാ ട്യൂബിലും. എഎച്ചിന്റെ റോയില് പാരടൈഫി എഎച്ചിന്റെ ആന്റിജൻ ആഡ് ചെയ്യുക 500. ബിഎച്ചിന്റെ റോയില് പാരടൈഫി ബിഎച്ചിന്റെ ആന്റിജൻ ആഡ് ചെയ്യുക 500. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സീരിയൽ ഡയലൂഷൻ ഓഫ് സിറവും ആന്റിജനും ആഡ് ചെയ്തത്. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സീരിയൽ ഡയലൂഷൻ ചെയ്തപ്പോൾ അവിടെ ഡയലൂഷൻ 1 in 10, 20, 40, 80 അങ്ങനെ ആയിരുന്നുവെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് ആന്റിജൻ കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോഴുള്ള ഡയലൂഷൻ 1 in 20, 40, 80, 160, 320, 640 എന്നായിട്ടുണ്ടാവും. അതിനേക്കാളും ഡബിൾ ആയിട്ടുണ്ടാവും. കാരണം നമ്മൾ സിറവും സലൈനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വോളിയം എന്ന് പറയുന്നത് 500 ആണ്. എല്ലാ ട്യൂബിലും ഇരിക്കുന്നത് 500 ആണ്. അതിനകത്തേക്ക് 500 എമൗണ്ട് തന്നെ ആന്റിജനും വരുന്നുണ്ട്. സോ ആദ്യം എത്രയായിരുന്നോ ഡയലൂഷൻ അതിന്റെ പകുതിയായി വീണ്ടും മാറും. സോ 1 in 20, 40, 80, 160 അങ്ങനെയായിട്ട് മാറിയിട്ടുണ്ടാവും. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മുടെ ടെസ്റ്റിന്റെ മാത്രം ഡയലൂഷനും ആന്റിജൻ ആഡ് ചെയ്യുന്ന പ്രൊസീജിയറുമാണ്. എല്ലാ റോയിലും നമ്മൾ അഡീഷണലി ഒരു ട്യൂബും കൂടെ സെറ്റ് ചെയ്തിരിക്കണം. നമ്മൾ ആ ട്യൂബിനെ ആന്റിജൻ കൺട്രോൾ എന്നാണ് പറയുന്നത്. സോ ഒ എന്ന് പറയുന്ന റോയിൽ ഒരു കൺട്രോൾ വേണം, എച്ച് എന്ന് പറയുന്ന റോയിൽ ഒരു കൺട്രോൾ, എച്ച് ബി എച്ച് ഇതിനകത്തും ഓരോരോ കൺട്രോൾ. കൺട്രോൾ നമ്മൾ ആഡ് ചെയ്യുന്നത് 500 മൈക്രോട്ടസ് അലൈൻ. എല്ലാ കൺട്രോളിലെ ട്യൂബ്സിലും 500 മൈക്രോട്ടസ് അലൈൻ. ഒയിന്റെ കൺട്രോളിൽ ഒ ആന്റിജൻ 500, എച്ചിന്റെയില് എച്ച് ആന്റിജൻ 500, എഎച്ചിന്റെയില് എഎച്ച് ആന്റിജൻ 500, ബിഎച്ചിന്റെയില് ബിഎച്ച് ആന്റിജൻ 500. സോ സലൈനും നമ്മുടെ ആന്റിജനും മാത്രമേ കൺട്രോൾ എന്ന് പറയുന്ന ട്യൂബിൽ ഉള്ളൂ. അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രൊസീജിയർ. ഇതിനുശേഷം നമ്മൾ നമ്മുടെ ട്യൂബ്സ് ഇൻകുബേറ്ററിൽ 37°C ഓവർനൈറ്റ് ഇൻകുബേറ്റ് ചെയ്യുന്നു. നെക്സ്റ്റ് ഡേ വന്നിട്ടാണ് നമ്മൾ ട്യൂബ്സ് നോക്കുന്നത്. ട്യൂബ്സ് നോക്കുമ്പോൾ നമ്മൾ എപ്പോഴും കൺട്രോൾ ട്യൂബ് കയ്യിലെടുത്ത് പിടിച്ചിട്ട് വേണം ഓരോ ടെസ്റ്റിന്റെ ട്യൂബ്സ് നമ്മൾ റീഡ് ചെയ്യാനായിട്ട്. സപ്പോസ് ഞാൻ ഒ ആന്റിജൻ ആഡ് ചെയ്തിട്ടുള്ള റോയിലെ ഫസ്റ്റ് ട്യൂബിന്റെ ഒരു ട്യൂബ് കയ്യിലെടുത്ത് പിടിക്കുന്നു, മറ്റേ കയ്യിൽ കൺട്രോളിന്റെ ട്യൂബും ഒയുടെ കൺട്രോളിന്റെ ട്യൂബും നമ്മൾ നോക്കിയിട്ട് വേണം, കമ്പയർ ചെയ്തിട്ട് വേണം നമ്മൾ റീഡ് ചെയ്യാനായിട്ട്. അപ്പൊ റീഡ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുന്നത് എഗ്ലൂട്ടിനേഷൻ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നാണ്. എഗ്ലൂട്ടിനേഷൻ, ഒ ആന്റിജന്റെ എഗ്ലൂട്ടിനേഷൻ എപ്പോഴും ചോക്ക് പൗഡർ ടൈപ്പ് ഓഫ് എഗ്ലൂട്ടിനേഷൻ ആയിരിക്കും. ആൻഡ് മാറ്റോ അല്ലെങ്കിൽ കാർപ്പറ്റോ കിടക്കുന്ന പോലെ ടൈപ്പ് ആയിരിക്കും നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റുന്നത്. എച്ച് അഗ്ലൂട്ടിനേഷൻ വന്നിട്ട് എപ്പോഴും കോട്ടണി അഥവാ വൂളി ടൈപ്പ് ഓഫ് അഗ്ലൂട്ടിനേഷൻ ആണ്. ഒരു കോട്ടന്റെ ത്രെഡ് നനഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന ഒരു അവസ്ഥയായിരിക്കും നമുക്ക് എച്ചിന്റെ ട്യൂബ്സിൽ നോക്കാൻ പറ്റും. അതിപ്പോ ടൈഫിയുടെ എച്ച്, പാരടൈഫി എയുടെ, പാരടൈഫി ബിയുടെ, ഈ മൂന്നും എച്ച് ആണല്ലോ. മൂന്ന് എച്ചിലും കോട്ടണി ഓർ വൂളി ടൈപ്പ് ഓഫ് അഗ്ലൂട്ടിനേഷൻ ആണ് നമുക്ക് ട്യൂബിന്റെ അടിയിൽ കാണാൻ പറ്റുക. അതിനാണ് നമ്മൾ കോണിക്കൽ ബോട്ടം ഉള്ള ട്യൂബ്സ് യൂസ് ചെയ്തത്. ഓയുടെ കേസിലാണെങ്കിൽ ചോക്ക് പൗഡർ ഇങ്ങനെ പൊടിച്ചിട്ട പോലത്തെ ഒരു സൈസ് ഗ്രാനുലാർ ടൈപ്പ് ഓഫ് അഗ്ലൂട്ടിനേഷൻ ആയിരിക്കും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എപ്പോഴും നമ്മൾ കൺട്രോൾ ട്യൂബുമായിട്ട് കമ്പയർ ചെയ്തിട്ട് വേണം അഗ്ലൂട്ടിനേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് പറയാനായിട്ട്. ക്ലിയറിംഗും സൂപ്പർ നേട്ടറിന്റെ ക്ലിയർ ആയിട്ടുണ്ടാവണം, അതേപോലെ തന്നെ അഗ്ലൂട്ടിനേഷൻ താഴെ കാണുകയും വേണം. അങ്ങനെയാണെങ്കിലാണ് നമ്മൾ പോസിറ്റീവ് എന്ന് പറയുക. അപ്പൊ നമ്മൾ നോക്കുക, ഓയുടെ റോസിനകത്ത് ഏത് ട്യൂബ് വരെ, ഏത് ഡയലൂഷൻ വന്ന ട്യൂബ് വരെയാണ് ക്ലിയർ ആയിട്ടുള്ള സൂപ്പർ നേട്ടറിന്റെ ക്ലിയറിംഗും അഗ്ലൂട്ടിനേഷനും കണ്ടത്, അതാണ് ഓയിന്റെ ടൈറ്റർ എന്ന് പറയുന്നത്. എച്ചിന്റെയിലും അതേപോലെ ക്ലിയർ ആയിട്ട് സൂപ്പർ നേട്ടറിന്റെ മാറിയിട്ടുണ്ടാവണം. അഗ്ലൂട്ടിനേഷൻ വൂളി ആൻഡ് ഫ്ലഫി ടൈപ്പ് ഓഫ് അഗ്ലൂട്ടിനേഷൻ കാണുന്നതുകൊണ്ട് ഏത് ട്യൂബ് ഹയസ്റ്റ് ഡയലൂഷൻ ആണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സൂപ്പർ നേട്ടറിന്റെ ക്ലിയറിംഗ് ഉറപ്പായിട്ട് നോക്കിയിരിക്കണം, അതുപോലെ അഗ്ലൂട്ടിനേഷൻ ഉണ്ടോ എന്ന് നോക്കുക. അപ്പൊ എന്താണ് സിഗ്നിഫിക്കന്റ് ടൈറ്റർ? നമ്മൾ പറഞ്ഞു ഹൈയസ്റ്റ് ഡയലൂഷൻ ഓഫ് സെറം ഷോയിങ് വിസിബിൾ അഗ്ലൂട്ടിനേഷൻ ആണ് നമ്മൾ ടൈറ്റർ എന്ന് പറയുന്നത്. അപ്പൊ വൈഡാലിന്റെ കേസിൽ സിഗ്നിഫിക്കന്റ് ടൈറ്റർ ആയിട്ട് നമ്മൾ എടുക്കുന്നത്
ഓ എന്ന് പറയുന്ന റോ ഓഫ് ട്യൂബുകളിലെ അഗ്ലൂട്ടിനേഷൻ 80 ക്കും അതിലെ മുകളിലും വന്നാലേ നമ്മൾ സിഗ്നിഫിക്കന്റ് ആയിട്ട് എടുക്കൂ. എച്ച് ന്റെ കേസിലാണെങ്കിൽ 160 ഓർ മോർ ആണ് നമ്മൾ സിഗ്നിഫിക്കന്റ് ആയിട്ട് എടുക്കുന്നത്. സോ ഓടെ കേസിൽ 80 ഓർ മോർ, എച്ച് ന്റെ കേസിൽ 160 ഓർ മോർ ആണ് സിഗ്നിഫിക്കന്റ് ആയിട്ട്. നമുക്ക് ഇന്റർപ്രിട്ടേഷനിലേക്ക് പോവാം. ഓ ആന്റിബോഡിയും എച്ച് ആന്റിബോഡിയും സിഗ്നിഫിക്കന്റ് ആയിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എൻട്രിക് ഫീവർ ഡ്യൂ ടു സാൽമോനെല്ല ടൈഫി എന്നാണ്. ഓ ആന്റിബോഡിയും എച്ച് ആന്റിബോഡിയും റൈസ് കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എൻട്രിക് ഫീവർ ഡ്യൂ ടു സാൽമോനെല്ല പാരാടൈഫി എ എന്നാണ്. ഓ ആന്റിബോഡിയും ബി എച്ച് ആന്റിബോഡിയും ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം സാൽമോനെല്ല പാരാടൈഫി ബി ഉണ്ടാക്കിയ എൻട്രിക് ഫീവർ എന്നാണ് അർത്ഥം. ചില കേസിൽ നമുക്ക് ഓ ആന്റിബോഡി മാത്രം ഇൻക്രീസ് ചെയ്തിട്ട് സിഗ്നിഫിക്കന്റ് ആയിട്ട് ഓയ്ക്ക് മാത്രമേ വന്നുള്ളൂ എന്ന് കാണാറുണ്ട്. അങ്ങനെയെങ്കിൽ അതിനർത്ഥം റീസെന്റ് ഇൻഫെക്ഷൻ ആണെന്നാണ്. നമ്മൾ പറഞ്ഞല്ലോ ഓ ആന്റിബോഡീസ് കുറച്ചുകൂടെ നേരത്തെ അപ്പിയർ ചെയ്യും, എച്ച് അപ്പിയർ ചെയ്യാൻ പിന്നെയും സമയമെടുക്കും, 10 to 12 days ടൈം എടുത്തിട്ട് എച്ച് വരത്തുള്ളൂ. സോ റീസെന്റ് ഇൻഫെക്ഷൻ ആണെങ്കിൽ ഓ ആന്റിബോഡിയിൽ മാത്രം സിഗ്നിഫിക്കന്റ് ആയിട്ട് കാണാറുണ്ട്. ഇനി ടി എച്ച് ആന്റിബോഡി മാത്രം, സാൽമോനെല്ല ടൈഫിയുടെ എച്ച് ആന്റിബോഡി മാത്രം അപ്പിയർ ചെയ്യുന്ന കണ്ടീഷൻ, അത് കാണുന്നത് ആനംനെസ്റ്റിക് റിയാക്ഷൻ അഥവാ ആനംനെസ്റ്റിക് റെസ്പോൺസിനകത്താണ്. എന്താണ് ആനംനെസ്റ്റിക് റെസ്പോൺസ് ഞാൻ പറയാം. ഇനി എല്ലാ ആന്റിബോഡീസും എച്ചും എ എച്ചും ബി എച്ചും ഇൻക്രീസ് ചെയ്ത് കാണുന്ന കണ്ടീഷൻ വന്നിട്ട് റീസെന്റ് ആയിട്ട് ആ പേഷ്യന്റ് ടി എ ബി വാക്സിനേഷൻ എടുത്തിട്ടുണ്ടെങ്കിലാണ് ഇത്തരത്തിലൊരു റെസ്പോൺസ് നമുക്ക് കാണാൻ പറ്റുക. അപ്പൊ ലാസ്റ്റ്ലി നമുക്ക് ഈ ടെസ്റ്റിന്റെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാ നോക്കാം. സോ ടൈമിംഗ് ഓഫ് ടെസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ സെക്കൻഡ് വീക്ക് ഓഫ് ഇൻഫെക്ഷന്റെ സമയത്താണ് നമ്മൾ സിറോളജിക്കൽ ടെസ്റ്റായ വൈറൽ ടെസ്റ്റ് ചെയ്യേണ്ടത്. അതിന് മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഫോൾസ് നെഗറ്റീവ് റിസൾട്ട് കിട്ടും, അതിനുശേഷം ചെയ്യുന്നതും ബെറ്റർ അല്ല. സോ ടൈം ഓഫ് ടെസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്, അതൊരു ലിമിറ്റേഷൻ ആയിട്ട് നമുക്ക് പറയാം. അതേപോലെ എപ്പോഴും ഒരു ടെസ്റ്റ് ചെയ്യുന്നത് അത്ര ബെറ്റർ അല്ല. വൈറലിന്റെ കേസിൽ പേഷ്യന്റെ കയ്യിൽ നിന്നും സിറം ഒരു പ്രാവശ്യം മാത്രം കളക്ട് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യുന്നത് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ട് സിഗ്നിഫിക്കന്റ്ലി ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോഴും ബെറ്റർ പെയർഡ് സിറത്തിൽ വൈറാൾ ചെയ്യുന്നതാണ്. അപ്പൊ പെയർഡ് സിറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം പേഷ്യന്റ് ഇൻഫെക്ഷൻ ആയിട്ട് വന്ന് നമ്മൾ സിറം കളക്ട് ചെയ്ത് വൈറാൾ ചെയ്തു, അതിന്റെ ടൈറ്റർ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. സെക്കൻഡ് ടൈം ഒരു 2 weeks കഴിഞ്ഞിട്ട് പേഷ്യന്റിനോട് വന്നിട്ട് വീണ്ടും സിറം കളക്ട് ചെയ്തിട്ട് നമ്മൾ വൈറാൾ ചെയ്യുക, ഈ ടൈറ്റർ നോക്കുക. അപ്പൊ ഈ രണ്ട് ടൈറ്ററും തമ്മിൽ 4-fold റൈസ് ഉണ്ടെങ്കിൽ, ഇപ്പൊ ആദ്യത്തെ ടൈറ്റർ നമുക്കൊരു 1 in 40 ഒക്കെ കിട്ടിയുള്ളൂ, രണ്ടാമത്തെ പ്രാവശ്യം നമുക്കിപ്പോ ടൈറ്റർ ഒരു 40-ന്റെക്കാളും 4 times ഇരട്ടി, അതായത് 160-നെക്കാളും കൂടുതൽ കിട്ടുകയാണെങ്കിൽ അതാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. സോ എപ്പോഴും നമ്മളൊരു പെയർഡ് സിറ, അതായത് ടെസ്റ്റ് ഒരു 2 times നമ്മൾ ചെയ്യേണ്ടി വരും. ഇനീഷ്യലി ഒരു പ്രാവശ്യം, അതിനേക്കാളും രണ്ടാമത്തെ പ്രാവശ്യം 2 weeks അപ്പാർട്ടിൽ വീണ്ടും സിറം കളക്ട് ചെയ്തിട്ട് 4-fold റൈസ് ഉണ്ടോ എന്ന് നോക്കുക. അതും ഒരു ലിമിറ്റേഷൻ ആയിട്ട് നമുക്ക് പറയാം. അതേപോലെ ബേസ് ലൈൻ ടൈറ്റർ നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കണം. പേഷ്യന്റ് വരുന്ന ഏരിയയിൽ ചിലപ്പോൾ എൻഡമിക് ആയിട്ടുള്ള ഏരിയ ആയിരിക്കും. എൻഡമിക് ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് വരുന്ന ആളുകളിൽ ഒബ്വിയസ്ലി അവരുടെ ബോഡിയിൽ ഒരു ബേസ് ലൈൻ ടൈറ്റർ ഉണ്ടാവും, ഇത്ര ടൈറ്റർ ഉണ്ടാവും. സോ നമ്മളിപ്പോ 80, 160 എന്നൊക്കെ പറഞ്ഞ പോലെ ആയിരിക്കില്ല എൻഡമിക് ആയിട്ടുള്ള റീജിയൻസിൽ വരുന്ന ആൾക്കാർക്ക്. അപ്പൊ ഓൾമോസ്റ്റ് ഒരു 80 അടുത്തൊക്കെ അവരുടെ ബോഡിയിൽ എപ്പോഴും ഉണ്ടാകുന്ന ടൈറ്റർ ആയിരിക്കാം. അവർക്ക് ഇൻഫെക്ഷൻ ഇല്ലെങ്കിൽ കൂടി 80 ഒക്കെ ഉണ്ടാവും. സോ എൻഡമിക് ആയിട്ടുള്ള റീജിയൻസിൽ നമുക്ക് ഈ പറഞ്ഞ സിഗ്നിഫിക്കന്റ് ടൈറ്റർ വേരിയേഷൻസ് വരും, അതും ഈ ടെസ്റ്റിന്റെ ഒരു ലിമിറ്റേഷൻ. അതേപോലെ തന്നെയാണ് നമ്മളിപ്പോ പറഞ്ഞ വാക്സിനേറ്റഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസും ഈ പറഞ്ഞ വൈറൽ ടെസ്റ്റ് പോസിറ്റീവ് കാണിക്കാം. അപ്പൊ ഇതും നമുക്ക് കറക്റ്റ് ആണോ നോക്കാൻ വേണ്ടി 2 times ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ആദ്യം വന്നപ്പോൾ നമുക്ക് എല്ലാ ആന്റിബോഡീസും ഇൻക്രീസിംഗ് ആയിട്ട് കാണിച്ചാൽ കറക്റ്റ് ആണോ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഒരു റിപ്പീറ്റ് സാമ്പിൾ ഒരു 2 weeks അപ്പാർട്ട് ടൈമിൽ കളക്ട് ചെയ്തിട്ട് ടൈറ്റേഴ്സ് 4-fold ഇൻക്രീസ് ചെയ്യുന്നതാണ് നോക്കുന്നത്. 4-fold ഇൻക്രീസ് ചെയ്യും പേഷ്യന്റ് കറക്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, വാക്സിനേഷൻ ആണെങ്കിൽ ടൈറ്റർ അതേപോലെ തന്നെ നിലനിൽക്കുകയായിരിക്കും ചെയ്യും. അപ്പൊ അടുത്ത കാര്യമാണ് ആനംനെസ്റ്റിക് റെസ്പോൺസ്. ആനംനെസ്റ്റിക് റെസ്പോൺസ് വന്നാൽ ഈ പേഷ്യന്റിന് പാസ്റ്റിൽ എപ്പോഴെങ്കിലും സാൽമോനെല്ല ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടാവും, പക്ഷെ അറ്റ് പ്രസന്റ് സാൽമോനെല്ല ഇൻഫെക്ഷൻ ഒന്നും ഇല്ല. വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഫീവർ ആവാം, ഡെങ്കു ഫീവറോ മലേറിയ പോലത്തെ എന്തെങ്കിലും ഫീവർ വന്നിട്ടുണ്ടെങ്കിൽ പോലും ആന്റിബോഡീസ് ഒരു പരിധി വരെ ചെറിയ അളവ് കൂടിയതായിട്ട് കാണിക്കും. സാൽമോനെല്ലയുടെ ആന്റിബോഡീസ് ടൈറ്റർ നമുക്ക് ചെറിയ രീതിയിൽ ഉണ്ടോ, സിഗ്നിഫിക്കന്റ് ടൈറ്റർ ആണോ സംശയം വരാം. ഇപ്പോഴാണ് നമ്മൾ ആനംനെസ്റ്റിക് റെസ്പോൺസ് എന്ന് പറയുന്നത്. അപ്പൊ ആനംനെസ്റ്റിക് റെസ്പോൺസ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കണമെങ്കിലും ഇതേപോലെ നമ്മൾ ഒരു 2 weeks അപ്പാർട്ടിൽ വീണ്ടും ഒരു സിറം കളക്ട് ചെയ്തിട്ട് പേഷ്യന്റ് വൈറാൽ ചെയ്തിട്ട് 4-fold റൈസ് ഇൻ ടൈറ്റർ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടി ഇരിക്കും. സോ ഇതും ഒരു ലിമിറ്റേഷൻ ആണ്. ആനംനെസ്റ്റിക് റെസ്പോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാൽമോനെല്ല അല്ലാത്ത മറ്റെന്തെങ്കിലും അൺറിലേറ്റഡ് ഫീവർ വരുന്ന കണ്ടീഷനിൽ ഇനീഷ്യലി സാൽമോനെല്ല ഇൻഫെക്ഷൻ വന്ന ഒരാൾക്ക് സാൽമോനെല്ല ആന്റിബോഡീസ് ചെറിയ രീതിയിൽ എലിവേറ്റ് ചെയ്തിട്ട് സിഗ്നിഫിക്കന്റ് ടൈറ്ററിലേക്കൊക്കെ വരുന്നത് പോലെ നമുക്ക് തോന്നാം. ഒരു 40-80 റേഞ്ചിലൊക്കെ ഓയും എച്ച് ഒക്കെ വരും, പക്ഷെ ഇത് കറക്റ്റ് ആനംനെസ്റ്റിക് റെസ്പോൺസ് തന്നെയാണെന്ന് നമുക്ക് പറയണമെങ്കിൽ നമ്മളൊരു 2 weeks അപ്പാർട്ട് ടൈമിൽ വീണ്ടും ഒരു സിറം കളക്ട് ചെയ്തിട്ട് വൈറൽ ചെയ്ത് 4-fold റൈസ് ഇൻ ടൈറ്റർ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടിയിരിക്കും.
അതേപോലെ ആന്റിജൻ സസ്പെൻഷനകത്ത് ഫിംബ്രിയ ഉണ്ടെങ്കിൽ ഫിംബ്രിയയിൽ ആന്റിജൻ ഒരു പരിധി വരെ നമ്മുടെ ടെസ്റ്റിന് കുറച്ച് ഇന്റർഫിയർ ചെയ്യും. സോ ആന്റിജൻ സസ്പെൻഷൻ എപ്പോഴും ഫിംബ്രിയ ഇല്ലാത്ത ഫിംബ്രിയയിൽ ആന്റിജൻസ് ഇല്ലാത്ത ഡിവോയിഡ് ആയിട്ടുള്ള ആന്റിജൻ സസ്പെൻഷൻ ആയിരിക്കും. അപ്പൊ ഇത്രയാണ് നമ്മുടെ ടെസ്റ്റിന്റെ ലിമിറ്റേഷൻ. അപ്പൊ ഇത്രയാണ് വൈറൽ ടെസ്റ്റിനെ പറ്റി പറയാനുള്ളത്. എല്ലാ കാര്യങ്ങളും നമ്മൾ പല ഹെഡിങ്ങുകളായിട്ട് ഡിസ്കസ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്ത് ചോദിക്കാൻ മടിക്കരുത്. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ കാണാം. ബൈ.